യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ ലൂമിനസ് റേഡിയോയുടെ പ്രിയ ശ്രോതാക്കളെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രയാണം, നോമ്പുകാല ചിന്തകളിലേക്ക് സ്വാഗതം. നോമ്പുകാലത്ത് പ്രത്യേകിച്ച് നമുക്ക് വേണ്ട ഒരു ഗുണമാണ് വീണ്ടും വിചാരം. ഞാൻ ആരാണ്? ഞാൻ എന്താണ്? ഞാൻ എങ്ങനെയായിരുന്നു? എൻ്റെ വാക്ക്, നോക്ക്, ചിന്ത, പ്രവൃത്തി, മനോഭാവം. ഈ വീണ്ടും വിചാരം നമ്മെ കുറെ കൂടി ഉത്തമരായ ക്രിസ്തു ശിഷ്യരായി ജീവിക്കുവാൻ സഹായിക്കും. ഈ വീണ്ടും വിചാരം സഭാപിതാക്കന്മാർ വൈദികർക്കും സന്യസ്തർക്കും കർശനമായി സഭയിൽ നിഷ്കർഷിക്കുന്നുണ്ട്. An unexamined life is not worth living എന്ന് പറയാറുണ്ട്. അതെ, പരിശോധിക്കപ്പെടാത്ത ജീവിതം ജീവിക്കാൻ ഉപയുക്തമല്ല. വിശുദ്ധ ഇഗ്നേഷ്യസ് ഓഫ് ലോയോള സഭയ്ക്ക് നൽകിയ വലിയ ഒരു സംഭാവനയാണ് എക്സാമിനേഷൻ ഓഫ് കോൺഷ്യസ്നെസ് അഥവാ ആത്മപരിശോധന. അതിൻ്റെ ഓരോ ഘട്ടങ്ങളെയും വചനാധിഷ്ഠിതമായി ഞാനിവിടെ വിവരിക്കാം. ദിനാന്ത്യത്തിൽ വിശ്രമിക്കാൻ പോകുന്നതിന് മുൻപ് ദൈവസന്നിധിയിൽ ആയിരുന്നുകൊണ്ട് യേശുവിൻ്റെ സാന്നിധ്യം അനുഭവിച്ച് യേശുവിൻ്റെ കൂടെ വേണം ഈ ആത്മപരിശോധന ചെയ്യുവാനായിട്ട്. ഒന്നാമതായി നന്ദി. സങ്കീർത്തനം 107:1. കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു. ഇന്നേ ദിവസം ഈശോയ്ക്ക് നന്ദി പറയുവാൻ പെട്ടെന്ന് മനസ്സിലേക്ക് ഓടി വരുന്ന കാര്യങ്ങളെ ഓർത്ത് ആത്മാർത്ഥമായി അവിടുത്തോട് നന്ദി പറയുക. രണ്ടാമത് പരിശോധന. സങ്കീർത്തനം 26:2. കർത്താവെ, എന്നെ പരിശോധിക്കുകയും പരീക്ഷിക്കുകയും ചെയ്യുക, എൻ്റെ ഹൃദയവും മനസ്സും ഉരച്ചു നോക്കുക. ഇന്നേ ദിവസത്തിൽ കടന്നുപോയ എല്ലാ അനുഭവങ്ങളെയും ഈശോയുടെ കൂടെ ഇരുന്ന് ഓരോന്നായി ഓർക്കുക. എവിടെയൊക്കെയാണ് ഞാൻ ദൈവസ്നേഹത്തിൽ വളർന്നത്? എവിടെയൊക്കെയാണ് ഞാൻ ദൈവസ്നേഹത്തിൽ നിന്ന് അകന്നത്? ആത്മശോധന ചെയ്യുക. മൂന്നാമതായി അനുതാപം. ലൂക്ക 15:7. അനുതാപം ആവശ്യമില്ലാത്ത 99 നീതിമാന്മാരെ കുറിച്ച് എന്നതിനേക്കാൾ അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകും. ദൈവത്തിൽ നിന്ന് അകന്നുപോയ നിമിഷങ്ങളെ ഓർത്ത് അനുതപിക്കുക. നാലാമതായി ക്ഷമാപണം. സങ്കീർത്തനം 32:5. എൻ്റെ പാപം അവിടുത്തോട് ഞാൻ ഏറ്റുപറഞ്ഞു, എൻ്റെ അകൃത്യം ഞാൻ മറച്ചു വെച്ചില്ല. എൻ്റെ അതിക്രമങ്ങൾ കർത്താവിനോട് ഞാൻ ഏറ്റുപറയും എന്ന് ഞാൻ പറഞ്ഞു, അപ്പോൾ എൻ്റെ പാപം അവിടുന്ന് ക്ഷമിച്ചു. വ്യക്തികൾ, അവസ്ഥകൾ എന്നിവ വിലയിരുത്തി അനുരഞ്ജനപ്പെടുക. ഈശോയോട് മാപ്പപേക്ഷിക്കുക. അഞ്ചാമതായി കൃപ. സങ്കീർത്തനം 90:17. ഞങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ കൃപ ഞങ്ങളുടെ മേലുണ്ടാവട്ടെ, ഞങ്ങളുടെ പ്രവൃത്തികളെ ഫലമണിയിക്കണമേ, ഞങ്ങളുടെ പ്രവൃത്തികളെ സുസ്ഥിരമാക്കണമേ. അടുത്ത പ്രഭാതത്തിൽ കൂടുതൽ കൃപയോടും സന്തോഷത്തോടും കൂടി ദൈവമഹത്വത്തിനായി ജീവിക്കുവാൻ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. തിരുക്കുടുംബത്തിൻ്റെ മാധ്യസ്ഥമപേക്ഷിച്ച് നിങ്ങളുടെ മനസ്സിൽ വരുന്ന ഒരു പ്രാർത്ഥന തിരുക്കുടുംബത്തിനായി സമർപ്പിച്ച് ഉറങ്ങാൻ പോവുക. നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ ഈശോയെ, എൻ്റെ ജീവിതത്തെ ആത്മശോധനയിലൂടെ കടത്തിവിട്ടുകൊണ്ട് കൂടുതൽ ശോഭയേറിയ ആഴമുള്ള ഒരു ജീവിതം അങ്ങേക്കായി കാഴ്ചവെക്കുവാൻ ഈ നോമ്പുകാലത്ത് എന്നെ പരിശീലിപ്പിക്കണമേ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.